ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. ഇന്നത്തെ വീഡിയോയിൽ താരം ഇവനാവട്ടെ. ഇതറിയാമല്ലോ, ഫാൻറ്റൈൽ എന്ന് പറഞ്ഞ ഫാൻസി ബ്രീഡ് പ്രാവാണ്. നമ്മുടെ വീട്ടിൽ നേരത്തെ തത്തയുണ്ടായിരുന്നു. അപ്പോൾ അത് ചത്തുപോയപ്പോഴേക്കിന് കുഞ്ഞിന് വേണം, ഏതെങ്കിലും കിളി വേണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ബഹളം വെച്ചപ്പോൾ ഇവനെ വാങ്ങിയതാണ്. നമ്മുടെ ഒരു കൂട്ടുകാരൻ ചേട്ടൻ്റെ വീട്ടിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ അവിടെ ഈ മുട്ട വിരിഞ്ഞിറങ്ങിയതും ഈ ഒരു കുഞ്ഞ് മാത്രമേ ഉണ്ടായുള്ളൂ. ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മുട്ട വിരിഞ്ഞുമില്ല. ഇവിടെ കൊണ്ടുവന്നപ്പോഴേക്കിനാണ് അറിഞ്ഞത് ഇത് മെയിലാണെന്ന്. അപ്പോൾ തൊട്ട് പുറകെ ഇവന് നല്ലൊരു ഫീമെയിലിനെ നമ്മൾ കൊണ്ടുവരും കേട്ടോ. നല്ല ഇണക്കാണ്. ഫുൾ സമയം ഇവിടെ അഴിച്ചു വിട്ടേക്കാണ്. വൈകുന്നേരം മാത്രം കൂട്ടിൽ കയറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ പൂച്ച മറ്റുള്ള ജീവികളൊക്കെ വന്ന് റാഞ്ചി കൊണ്ടുപോകാനും ചാൻസ് ഉണ്ട്. നല്ല ഇണക്കത്തിലാണ് ആൾ. കണ്ടില്ലേ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് കൂടെ കൂടിക്കോളി. ഉടനെ തന്നെ ഇവൻ്റെ പെയർ വന്നു കഴിയുമ്പോൾ നല്ലൊരു വീഡിയോ കൂടി എടുത്തിട്ട് നിങ്ങളിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.